പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സെയിൻ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരി നമ്മളെയൊക്കെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ചെടികളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ചെടികൾ നമ്മൾ വളർത്തി അവയെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് നമുക്ക് ഓൺലൈൻ സെയിലിലൂടെ എങ്ങനെയൊക്കെയാണ് വിൽപ്പന നടത്തുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ചെടിയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ പ്ലാന്റ് കളക്ഷനും നല്ല രീതിയിൽ ചെടികളെ വളർത്തിയെടുക്കുന്നവരാണ്. ഏതൊരു വീടിൻ്റെ മുമ്പിൽ ചെന്നാലും നല്ല ഒരു ഗാർഡൻ, അത് നല്ല പൂക്കളുള്ള ചെടികളായാലും ഇലച്ചെടികളായാലും വളരെ ഭംഗിയോടെ സെറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഓൺലൈനായിട്ട് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുമ്പോൾ ഒട്ടുമിക്ക പ്ലാന്റുകളും നമുക്ക് കൊറിയർ അയക്കാൻ പറ്റാത്ത ചെടികളുണ്ട്. നമുക്ക് കൊറിയർ അയക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ചെടികൾ മാത്രമാണ് നമുക്ക് ഓൺലൈൻ സെയിലിൽ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതിനൊക്കെ നമുക്ക് റിസ്ക് ഇല്ലാത്ത പ്ലാന്റുകളാണ് സിങ്കോണിയം. കണ്ടില്ലേ, സിങ്കോണിയം ഒക്കെ നമ്മളിപ്പോൾ ഓൺലൈൻ സെയിലിൽ കൊടുക്കാനും വേണ്ടി റെഡി ആയി കിടക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല പിങ്ക് കളറ്, റെഡ്, ബ്രൗണ് എന്നിങ്ങനെയുള്ള ഒട്ടനവധി സിങ്കോണിയം, അതുപോലെ ഫെലഡെൻഡ്രോൺ, ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് നട്ട് റെഡിയാക്കുന്നത് എന്നും ഏത് രീതിയിലാണ് ഇവക്ക് വളം ചെയ്യുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഏത് ചെടിയായാലും അവയുടെ മദർ പ്ലാന്റ് രണ്ടോ മൂന്നോ ചട്ടികളിലായിട്ട് നമ്മൾ വളർത്തിയെടുക്കണം. രണ്ട് മൂന്ന് പോട്ടുകളിലായിട്ട് പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് സെയിൽ ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. ആഴ്ചയിൽ രണ്ട് ദിവസം ആണ് എൻ്റെ കൊറിയറുടെ, അത് കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ ദിവസവും ഞാൻ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുക്കാറുള്ളത്. പല വെറൈറ്റി കലാത്തിയകളും അഗ്ലോണമിയും എല്ലാം നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ ചെടിയും നമ്മൾ നട്ട് അതിനുള്ള വളങ്ങളും എല്ലാം കൊടുത്ത് ഇതുപോലെ വളരെ ഹെൽത്തി ആയി വന്നതിന് ശേഷമാണ് നമ്മൾ ഫോട്ടോസൊക്കെ ഇടുന്നത്. നമ്മുടെ ചെടികൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വിൽക്കുമ്പോൾ നമുക്കത് നല്ലൊരു വരുമാനം തന്നെയാണ്. പുറത്തുനിന്ന് നമ്മൾ പ്ലാന്റ് എടുത്ത് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു വിലയിൽ നമുക്കും കൂടെ ചെറിയൊരു ലാഭം ഇട്ടിട്ടാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക. എന്നാൽ നമ്മുടെ സ്വന്തം പ്ലാന്റുകൾ കൊടുക്കുന്ന സമയത്ത് നമുക്കത് ഫുള്ളും നമ്മുടെ ഏണിങ്സ് ആയിട്ട് തന്നെ മാറുന്നത്. ഒട്ടുമിക്ക പ്ലാന്റുകളും നമുക്ക് ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല പിങ്ക് കളറ് പൂക്കൾ തരുന്ന ഏഞ്ചൽ വിങ് ബിഗോണിയാണ് ഈ ഒരു തൈലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ പലതരത്തിലും പല രൂപഭാവ വ്യത്യാസത്തിലുള്ള കലാത്തീകകളൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇവ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതൊന്ന് കണ്ടു നോക്കാം. കുഞ്ഞു കുഞ്ഞു പോട്ടുകളിൽ കുറച്ച് മണ്ണെടുത്ത് അതിലേക്ക് നമ്മളൊരല്പം ചകിരിച്ചോറും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തൈകൾ അതിൽ നട്ടെടുക്കാം. ആദ്യം ഞാൻ നടുന്നത് ഇതാ, ഇതുപോലെ ആ ഒരു അഗ്ലോണിമ തൈയാണ്. ഒരു വേര് മാത്രമാണ് ഇതിനുള്ളത്. ഈ ഒരു ചെടി നമുക്ക് ഇതിലേക്ക് ഒരു കമ്പെടുത്ത് ചെറിയൊരു ഹോള് ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം അതിനതിലേക്കൊന്ന് നട്ടുകൊടുക്കാം. ചെടി നമ്മൾ അതിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അതിനൊരു സ്റ്റാൻഡിങ്ങിലാക്കിയെടുക്കുക. പിന്നീട് നമ്മൾ ഉണക്ക ചാണകത്തിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി നമ്മൾ ചുറ്റുഭാഗത്തും ഉണക്ക ചാണകത്തിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ചെടികളിൽ നിന്നും അടർത്തിയെടുത്ത ഒരു തൈയാണിത്, കലാത്തീയ. ഇതും പുതുതായി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിന്റെ ലീഫൊക്കെ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. കാരണം കലാത്തിയ ചെടികൾക്ക് ഒട്ടും വെയിൽ പാടില്ല, ഇത് വെയിൽ കൊള്ളുന്നൊരു ഭാഗത്തായതുകൊണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു വൈറ്റ് കലാത്തീയ, നല്ല ഫ്ലവറൊക്കെ തരുന്ന ഒരു കലാത്തീയാണ് ഇത് കേട്ടോ. അതിൻ്റെ ഒരു തൈയും നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയുള്ളത് ഫെലഡെൻഡ്രോൺ ആണ്. ഫെലഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റി ടൈപ്പാണിത്. ഇങ്ങനെ ഓരോ ചെടിയും ഓരോ തൈകൾ പൊട്ടിയതൊക്കെ നമ്മൾ പിരിച്ച് ചെറിയ ചട്ടികളിൽ നട്ട് ഒരു 15 ദിവസം നമ്മളിതിനെ ഫ്രീ ആക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം വളർന്ന് നന്നായതിന് ശേഷമാണ് നമ്മൾ ഓൺലൈൻ സെയിലിൽ ഇവരുടെ ഫോട്ടോ ഇടുന്നത്. ഇനിയും നമ്മൾ നടാൻ പോകുന്നത് കലാത്തിയ സിബ്ര പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്.
ഇത് വളരെ ചെറിയ തൈ ആവുമ്പോൾ തന്നെ പിരിച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്ന് നല്ല ഹെൽത്തി ആവുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവും, അതാണ് ഈ ഒരു കലാത്തിയ സീബ്രയുടെ പ്രത്യേകത. ഇനിയുള്ളത് അഗ്ലോണിമ ചെടിയാണ്. ഇതും പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടാവുന്ന അഗ്ലോണിമ തന്നെയാണ്. ഏത് അഗ്ലോണിമക്കായാലും തൈകൾ വന്നാൽ നമ്മളത് പെട്ടെന്ന് അതിനെ പിരിച്ച് മാറ്റി പുതിയ ചെടിയാക്കി വളർത്തിയെടുക്കുന്നതാണ് നല്ലത്. സെയിലിനായിട്ട് നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെയാണ് വെക്കേണ്ടത്. നമ്മുടെ മദർ പ്ലാന്റ് എപ്പോഴും നമുക്ക് മക്കളെ തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ നല്ല വളമൊക്കെ ചേർത്ത് നന്നായി കെയർ ചെയ്ത് കൊണ്ടുപോകണം. മണി പ്ലാന്റ്, സിങ്കോണിയം എന്നീ ചെടികളൊക്കെ വള്ളിയായി പടർന്നു പോകുമ്പോൾ ആ വള്ളി പൊട്ടിച്ചെടുത്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ഇത് സാൻസവേരിയയുടെ ഒരു വെറൈറ്റിയാണ്. അതിൽ രണ്ട് കുഞ്ഞുങ്ങൾ വന്നത് ഞാൻ ഇതുപോലെ പൊട്ടിച്ചെടുത്ത് പുതിയ ചെടികളാക്കാൻ വേണ്ടി മാറ്റി നട്ടിട്ടുണ്ട്. സാൻസവേരിയ ചെടിക്ക് മറ്റുള്ള ചെടികളെ പോലെ കൂടുതൽ വെള്ളം ആവശ്യമില്ല. വെള്ളം കൂടുതലായാൽ ആ ചെടി മൊത്തനെ ചീഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അങ്ങനെ ചെടികളുടെ ഏകദേശം പ്രൊപ്പഗേഷനൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് രണ്ട് ചട്ടികളിൽ ഈ സിങ്കോണിയം മാത്രമാണ് നമുക്ക് നടാനുള്ളത്. അത് തണ്ട് മുറിച്ച് നമ്മൾ ഒരു മൂന്ന് നാല് തണ്ടുകളായിട്ടാണ് ഒരു പോട്ടിൽ നട്ടു കൊടുക്കുന്നത്. അങ്ങനെ നട്ടു കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ബുഷിയായിട്ട് സിങ്കോണിയം ഇതിൽ വളർന്നു വരുന്നത് കാണാം. ചെടികളെല്ലാം നട്ട് തയ്യാറാക്കി റെഡിയാക്കിയതിന് ശേഷം പിന്നീട് നിർബന്ധമായി വേണ്ട ഒരു കാര്യമാണ് അവരെ നനച്ചു കൊടുക്കുക. നമ്മൾ നട്ട് കഴിഞ്ഞ ഉടനെ നന്നായി വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കണം. വീടിന്റെ പുറകുവശത്ത് നല്ല തണവുള്ള ഏരിയയിലാണ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഈ ചെടികൾ വെച്ചിട്ടുള്ളത്. ഇവിടെ മൊത്തമായും ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. നല്ല വെള്ളവും തണലും ഒക്കെ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെടികൾ പിടിച്ച് നല്ല ഹെൽത്തിയായി വളരാറുണ്ട്. മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഗ്രീൻ നെറ്റ് വിരിച്ചിട്ടുണ്ട്. ചെടികൾ നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്ത് മൊത്തമായും അതിൻ്റെ ചുവടിലേക്ക് വെള്ളം വീഴുന്ന രീതിയിൽ നനച്ചു കൊടുക്കരുത്. സ്പ്രേ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ നട്ട് വളരുന്ന ചെടികൾ നനച്ചു കൊടുക്കേണ്ടത്. നല്ല വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ സിസി പ്ലാന്റോ സാൻസവേരിയ എന്നിങ്ങനെയുള്ള പ്ലാന്റുകൾ നമ്മൾ ഓവർ വാട്ടറിങ് ഒഴിവാക്കുകയും വേണം. ചെടികളൊക്കെ നന്നായി പിടിച്ച് 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചെടിയെ നല്ല ഹെൽത്തിയാക്കി എടുക്കാൻ പറ്റും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാൽ മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെയൊക്കെ മുന്നിലെത്താൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സഹകരണവും